മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങളിൽ നിർണായകമായ വഴിത്തിരിവായ കണ്ടുപിടുത്തമാണല്ലോ ചക്രങ്ങൾ എന്നത്. എന്നാൽ പിന്നീട് എങ്ങനെ ചക്രങ്ങൾ ഉപയോഗിച്ച് തനിയെ സഞ്ചരിക്കാമെന്നും മനുഷ്യജീവിതത്തെ കൂടുതൽ അനായാസമാക്കാമെന്നുള്ള അന്വേഷണത്തിലാണ് അവൻ എഞ്ചിൻ കണ്ടുപിടിക്കുന്നത്. ആദ്യമായി ഇറങ്ങിയത് ഇലക്ട്രിക് കാറാണ് എന്ന സത്യം നമ്മളെ പലർക്കും അറിയാത്തൊരു വാസ്തവമാണ്. എന്നാൽ അതിനുശേഷമായിട്ടാണ് എഞ്ചിൻ ഉപയോഗിച്ചുള്ള വാഹനങ്ങൾ രൂപപ്പെടുന്നത്. ഗ്യാസലിൻ അഥവാ ക്രൂഡ് ഓയിലിൻ്റെ സുലഭമായ ലഭ്യതയും ബാറ്ററി പാക്ക് അത്ര വലിയ സ്കോപ്പുള്ള കണ്ടുപിടുത്തമല്ല എന്ന തോന്നലുമാണ് എഞ്ചിനെ വളരുവാൻ അധികമായി സഹായിച്ചിരുന്നത്. എന്നാൽ കാലോ മാറി കോലോ മാറി എന്ന പോലെ എഞ്ചിൻ വാഹനങ്ങളെക്കാൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് കാറുകൾ ഇന്ന് നിരത്തിൽ വന്നു തുടങ്ങി. വാഹനത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി ഡെഡിക്കേറ്റഡ് വീഡിയോ നാം ഓൾറെഡി ചെയ്തതാണ്. വീഡിയോ കാണാത്തവർ തീർച്ചയായും ചാനൽ വിസിറ്റ് ചെയ്ത് കാണുക. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, 4 സ്ട്രോക്ക് എഞ്ചിൻ്റെ വർക്കിങ്ങിനെ പറ്റിയാണ്. ഇതിനു മുമ്പ് പലരും ചെയ്തിട്ടുള്ള വീഡിയോ ആണെങ്കിലും എങ്ങനെ എഞ്ചിൻ കമ്പോണൻസ് ഒരുമിച്ച് ചേർത്ത് അസംബിൾ ചെയ്ത് ഒരു എഞ്ചിൻ നിർമ്മിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സോ വൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു അനദർ ബ്രാൻഡ് ന്യൂ എപ്പിസോഡ് ഓഫ് പിസ്റ്റൺ. പിസ്റ്റൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വിത്തൗട്ട് എനി lag, let's keep rolling. നിക്കോളാസ് ഓട്ടോ എന്ന സയൻറ്റിസ്റ്റാണ് 1861 കാലഘട്ടത്തിൽ ഗ്യാസലിൻ അഥവാ പെട്രോൾ 4 സ്ട്രോക്ക് എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുന്നത്. സോ എഞ്ചിൻ നമുക്ക് ഒരുമിച്ചൊന്ന് പണിത് നോക്കാം. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. പിസ്റ്റൺ, ഗഡ്ജിയൻ പിൻ, കണക്റ്റിംഗ് റോഡ്, ക്രാങ്ക് പിൻ, ക്രാങ്ക്ഷാഫ്റ്റ്, എഞ്ചിൻ ബ്ലോക്ക്, ഫ്ലൈവീൽ, ബാലൻസ് വെയ്റ്റ്, ബെയറിംഗ്, എഞ്ചിൻ ഹെഡ്, ഓയിൽ സമ്പ് അഥവാ ക്രാങ്ക് പിസ്റ്റൺ റിങ്സ് 2 തരം, കംപ്രഷൻ റിങ്സ്, ഓയിൽ റിങ്സ്, ഗ്യാസ്കറ്റ്, ടൈമിംഗ് ബെൽറ്റ്, ക്യാംഷാഫ്റ്റ്, വാൽവ്സ്, ഇൻലെറ്റ് ആൻഡ് എക്സോസ്റ്റ് മാനിഫോൾഡ്. കുറച്ച് ടെക്നിക്കൽ ടേംസ് കൂടി നമുക്ക് പരിചയപ്പെടുവാനുണ്ട്. ബോർ, ടോപ്പ് ഡെഡ് സെൻറ്റർ അഥവാ TDC, ക്ലിയറൻസ് വോളിയം, സ്ട്രോക്ക്, ബോട്ടം ഡെഡ് സെൻറ്റർ അഥവാ BDC, സ്വിഫ്റ്റ് വോളിയം. ഇത്രയും പാർട്സും ടേംസും കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ എഞ്ചിനീയറിംഗ് ലെവലും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഏതൊക്കെ പാർട്സ് എവിടെയൊക്കെ എന്ന് നമുക്കൊന്ന് നോക്കാം. പിസ്റ്റൺ, എഞ്ചിൻ സിലിണ്ടറിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന സ്ലൈഡിംഗ് പാർട്ടാണ് പിസ്റ്റൺ അഥവാ എഞ്ചിൻ സിലിണ്ടറിനുള്ളിൽ തെന്നി നീങ്ങുന്ന ഭാഗമാണ് പിസ്റ്റൺ എന്ന് പറയുന്നത്. പിസ്റ്റനും കണക്റ്റിംഗ് റോഡുമായി ബന്ധിപ്പിക്കുകയാണ് ഗഡ്ജൻ പിൻ ചെയ്യുന്നത്. ഇവിടെ റെവലൂട്ട് ജോയിൻ്റ് ആണ് ഉണ്ടാകുന്നത്. ആയതുകൊണ്ട് തന്നെ കണക്റ്റിംഗ് റോഡിന് ഗഡ്ജൻ പിന്നുമായി സ്വിവൽ മോഷൻ ചിത്രങ്ങളിൽ കാണും വിധം ആവർത്തന ചലനത്തിന് കഴിയും. അടുത്തതായി വരുന്നതാണ് ക്രാങ്ക് പിൻ എന്നത്. കണക്റ്റിംഗ് റോഡും ക്രാങ്ക് ഷാഫ്റ്റുമായി ബന്ധിപ്പിക്കുന്ന ഈ ക്രാങ്ക് പിന്നാണ്. ഇവിടെയും ഗഡ്ജൻ പിൻ പോലെ കണക്റ്റിംഗ് റോഡിനെ ക്രാങ്ക് പിന്നെ അപേക്ഷിച്ച് കറങ്ങാനായി കഴിയും. ക്രാങ്ക് ഷാഫ്റ്റ് വളരെ സിമ്പിൾ ഘടനയെങ്കിലും പ്രവർത്തനമാണ് ഇതിൻ്റെ മെയിൻ. ക്രാങ്ക് ഷാഫ്റ്റ് ചെയ്യുന്നത് പിസ്റ്റന്റെ മുകളിലോട്ടും താഴോട്ടുമുള്ള ആവർത്തന ചലനത്തെ തുടർച്ചയായ റോട്ടറി മോഷൻ അഥവാ ഔട്ട്പുട്ട് ഷാഫ്റ്റിൻ്റെ വൃത്താകൃതിയിലുള്ള ചലനമായി മാറ്റുന്നു. എഞ്ചിൻ ബ്ലോക്ക് ചിത്രങ്ങളിൽ കാണും വിധം സിലിണ്ടറുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ എഞ്ചിൻ ബ്ലോക്കിനുള്ളിൽ തന്നെയാണ്. ഈ എഞ്ചിൻ ബ്ലോക്കിൽ തന്നെ വളരെയധികം സുഷിരങ്ങൾ കാണും. അതായത് വാട്ടർ ജാക്കറ്റ് എന്നാണ് പറയുന്നത്. എഞ്ചിൻ കൂളിങ്ങിന് എഫിഷ്യൻ്റായിട്ട് വാട്ടർ ഇതിൽ കൂടെ റൺ ചെയ്ത് റേഡിയേറ്ററിനുള്ളിൽ കൂടെ ചെന്നിട്ടാണ് വാട്ടർ കൂളിംഗ് നടക്കുന്നത്. എന്നാൽ ചെറിയ ചെറിയ ബൈക്കുകളിൽ എയർ കൂളിംഗ് ആയിരിക്കും കാണുക. ക്രാങ്ക് ഷാഫ്റ്റ് എഞ്ചിൻ ബ്ലോക്കിന് പുറത്തായി ചെന്ന് ബന്ധിപ്പിക്കുന്ന 2 ഭാഗങ്ങളുണ്ട്. ഒരു ഭാഗത്തായിട്ട് ടൈമിംഗ് ബെൽറ്റിൻ്റെ പുള്ളിയും മറ്റു ഭാഗത്തായിട്ട് ഫ്ലൈവീൽ എന്നും. ഫ്ലൈവീൽ എന്നത് പേര് പറയുന്ന പോലെ ഒരു വീലാണ്, എന്നാൽ പ്രവൃത്തി ബാറ്ററി പോലെ എനർജി സ്റ്റോറിംഗ് ആണ്. എഞ്ചിൻ പ്രവർത്തനം വിശദമാക്കുന്ന സമയം ഫ്ലൈവീലിനെ ഒന്നുകൂടി ഒന്ന് സൂചിപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാകും. ബാലൻസ് വെയിറ്റ്, ക്രാങ്ക് ഷാഫ്റ്റിൽ ക്രാങ്ക് പിന്നിനെ എതിർ ദിശയിൽ തന്നെ അല്പം വെയിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ്റെ സ്മൂത്ത് റണ്ണിങ്ങിനും വൈബ്രേഷൻ കുറയ്ക്കാനുമായിട്ടാണ് കൗണ്ടർ വെയിറ്റ് ആഡ് ചെയ്യുക. ഇതിനെ ക്രാങ്ക് വെബ് എന്നും പറയുന്നുണ്ട്. ബെയറിംഗ്, ക്രാങ്ക് ഷാഫ്റ്റും എഞ്ചിൻ ബ്ലോക്കും തമ്മിലുള്ള ഉരസൽ അകറ്റാനായിട്ടാണ് ബെയറിംഗ് നൽകുന്നത്. ജേണൽ ബെയറിംഗ് ആയിരിക്കും കൂടുതലായി നൽകുക, എന്നാൽ ബോൾ ബെയറിംഗും മറ്റും യൂസ് ചെയ്യാറുണ്ട്. എഞ്ചിൻ ഹെഡ്, എഞ്ചിൻ സിലിണ്ടറിനെ അടയ്ക്കുവാനുള്ള ഒരു അടപ്പ് എന്ന പ്രവൃത്തിയാണ് ഇവന്. എന്നാൽ ചില പാർട്സും ഇവനിൽ വരുന്നതാണ്. വാൽവ്, സ്പാർക്ക് പ്ലഗ്, ഫ്യൂൽ ഇഞ്ചക്ടർ എന്നിവയെല്ലാം എഞ്ചിൻ ഹെഡിലായിരിക്കും സ്ഥിതി ചെയ്യുക. ഓയിൽ സമ്പ്, എഞ്ചിൻ ബ്ലോക്കിൻ്റെ തല പോലെ തന്നെ വാൽവ് ഭാഗമാണ് ഓയിൽ സമ്പ് എന്ന് പറയുന്നത്. അതായത് സിലിണ്ടറിന് താഴെ ഭാഗത്തായിട്ട് പാർട്ടാണ് ഓയിൽ സമ്പ്. ഇതിനെ ക്രാങ്ക് കേസ് എന്നും പറയുന്നുണ്ട്. ലൂബ്രിക്കേറ്റിംഗ് ഓയിലും മറ്റും ഓയിൽ സമ്പിലായിരിക്കും നിറച്ചിട്ടിരിക്കുക. പിസ്റ്റൺ റിങ്സ്, പിസ്റ്റൺ അഴക് കൂട്ടാൻ മാത്രമല്ല പ്രവർത്തനക്ഷമത കൂട്ടാനും പിസ്റ്റൺ റിങ്സ് അഥവാ ഈ വളയങ്ങൾ സഹായിക്കാറുണ്ട്. പിന്നീട് വിശദമാക്കുമ്പോൾ ഈ പിസ്റ്റൺ റിങ്സിൻ്റെ ഫംഗ്ഷനെ പറ്റി നമുക്ക് ഒന്നുകൂടി മെൻഷൻ ചെയ്യാം. ഗ്യാസ്കറ്റ്, വീട്ടിൽ പ്രഷർ കുക്കറും മറ്റും ഉപയോഗിക്കുമ്പോൾ റബ്ബർ വാഷർ ഇട്ട് ഉപയോഗിക്കാറില്ലേ, അതേ പ്രവർത്തനമാണ് ഗ്യാസ്കറ്റും കാഴ്ചവെക്കുന്നത്. അതായത് എഞ്ചിൻ ഹെഡും ബ്ലോക്കും തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നതിനായിട്ടാണ് ഗ്യാസ്കറ്റ് വെക്കുന്നത്. കൂടുതൽ മുറുകുവാനും ഒരു സീലിംഗ് പ്രൊവൈഡ് ചെയ്യാനുമാണ് ഗ്യാസ്കറ്റ് ഉപയോഗിക്കുന്നത്. ലോഹം കൊണ്ടാണ് ഗ്യാസ്കറ്റ് നിർമ്മിക്കുക. ടോപ്പ് ഡെഡ് സെൻറ്റർ അഥവാ TDC,
പിസ്റ്റൺ എഞ്ചിൻ സിലിണ്ടറിനുള്ളിൽ ഏറ്റവും അധികം ഉയരാൻ പറ്റുന്ന പൊസിഷൻ എവിടെയാണോ അതാണ് TDC അഥവാ ടോപ്പ് ഡെഡ് സെൻറ്റർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ BDC അഥവാ ബോട്ടം ഡെഡ് സെൻറ്റർ. പിസ്റ്റൺ എഞ്ചിൻ സിലിണ്ടറിനുള്ളിൽ ഏറ്റവും അധികം താഴാൻ പറ്റുന്ന ഏത് പൊസിഷനാണോ അതാണ് BDC എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയും പറയുമ്പോൾ മൊത്തം TDC BDC എന്ന് സൂചിപ്പിക്കുകയുള്ളൂ, അതൊന്നും മനസ്സിലാക്കി വെച്ചിരിക്കുക. അടുത്തതായി വരുന്നതാണ് ക്ലിയറൻസ് വോളിയം. പിസ്റ്റൺ ടോപ്പ് ഡെഡ് സെൻറ്റർ ആണെങ്കിലും കുറച്ച് സ്പേസ് പിസ്റ്റൻ്റെ മുകളിലായിട്ടും എഞ്ചിൻ ഹെഡിന് കീഴിലായിട്ടും കാണും. ഇതിനെയാണ് ക്ലിയറൻസ് വോളിയം എന്നുകൊണ്ട് പറയുന്നത്. സ്ട്രോക്ക്. പിസ്റ്റൺ ഒരു തവണ TDC നിന്ന് BDCയിലേക്കോ നേരെ തിരിച്ച് BDCയിൽ നിന്ന് TDCയിലേക്കോ ആണ് സഞ്ചരിക്കുന്നതെങ്കിൽ പിസ്റ്റൺ ഒരു സ്ട്രോക്ക് കവർ ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് 4 സ്ട്രോക്ക് 2 സ്ട്രോക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എഞ്ചിൻ പ്രവർത്തനം കൂടുതൽ വിശദമായി പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. സ്വിഫ്റ്റ് വോളിയം. പിസ്റ്റൺ ഒരു സ്ട്രോക്ക് സഞ്ചരിക്കുമ്പോൾ അത് കവർ ചെയ്യുന്ന വോളിയം അഥവാ വ്യാപ്തിയെ ആണ് സ്വിഫ്റ്റ് വോളിയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് πr² × സ്ട്രോക്ക് ലെന്ത്. ഏതൊരു ജോമെട്രിക്കൽ ഷേപ്പിൻ്റെയും 3D രൂപത്തിൻ്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണല്ലോ ബേസിൻ്റെ പരപ്പളവ് ഗുണം ഉയരം. ഇതേ സെയിം പ്രിൻസിപ്പിളാണ് സിലിണ്ടറിൻ്റെ വോളിയം അഥവാ വ്യാപ്തി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അതായത് ബേസ് πr². ഇതിലെ R എന്നത് ബോർ റേഡിയസിനെ സൂചിപ്പിക്കുകയും സ്ട്രോക്ക് ലെന്ത് TDC നിന്നും BDCയിലേക്കുള്ള ദൂരത്തെയാണ് സ്ട്രോക്ക് ലെന്ത് സൂചിപ്പിക്കുന്നത്. കംപ്രഷൻ റേഷ്യോ. എഞ്ചിൻ സിലിണ്ടറിൻ്റെ ടോട്ടൽ വോളിയവും ക്ലിയറൻസ് വോളിയവും തമ്മിലുള്ള അനുപാതത്തെയാണ് കംപ്രഷൻ റേഷ്യോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ വോളിയം എന്ന് പറയുന്നത് സ്വിഫ്റ്റ് വോളിയവും ക്ലിയറൻസ് വോളിയവും ആഡ് ചെയ്യുമ്പോഴാണ് ടോട്ടൽ വോളിയം ഓഫ് ദ സിലിണ്ടർ എന്ന് പറയുന്നത്. പെട്രോൾ എഞ്ചിനുകൾ കംപ്രഷൻ റേഷ്യോ വരുന്നത് 8 തൊട്ട് 10:1 എന്ന അനുപാതത്തിലാണ്. എന്നാൽ ഡീസൽ എഞ്ചിനുകളിൽ 14 തൊട്ട് 22:1 എന്നാണ്. നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ചിത്രങ്ങളിൽ കാണും വിധമായിരിക്കും ഒരു ബേസിക് 4 സ്ട്രോക്ക് എഞ്ചിൻ കാണപ്പെടുക. വാഹനം നമ്മൾ കീയിട്ട് സ്റ്റാർട്ടാക്കുന്ന ഈ സമയം ഇലക്ട്രിക് മോട്ടോർ മുഖേന ഫ്ലൈവീൽ ചലിപ്പിക്കുന്നു. ഫ്ലൈവീലിന് ചുറ്റുമായി ഗിയർ ടീത്തുകൾ കാണാം. അടുത്ത സാഹചര്യത്തിൽ അതിലേക്കാണ് ഇലക്ട്രിക് മോട്ടോർ കപ്പിൾ ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ മനുഷ്യൻ തന്നെയാണ് ക്രാങ്ക് ചെയ്ത് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഫ്ലൈവീൽ അങ്ങനെ കറങ്ങുകയും പിസ്റ്റൺ ടോപ്പ് ഡെഡ് സെൻറ്റർ അഥവാ TDC നിന്ന് ബോട്ടം ഡെഡ് സെൻറ്റർ അഥവാ BDCയിലേക്ക് സഞ്ചരിക്കുന്നു. അങ്ങനെ സിലിണ്ടറിനുള്ളിൽ ഒരു വാക്വം അഥവാ ശൂന്യത ഉണ്ടാകുന്നു. ഇതിനെ സക്ഷൻ സ്ട്രോക്ക് ഓഫ് പിസ്റ്റൺ എന്നാണ് പറയുന്നത്. ഇൻലെറ്റ് വാൽവ് അതായത് ഇൻടേക്ക് വാൽവ് ഈ സമയം ഓപ്പൺ ആകുന്നു. എയർ ഫ്യൂവൽ മിക്സ്ചർ സിലിണ്ടറിലേക്ക് റഷ് ചെയ്ത് അഥവാ ഇരച്ചു കയറുന്നു. അടുത്തത് പിസ്റ്റൻ്റെ ചലനം BDC നിന്ന് TDCയിലേക്കാണ്. ഈ ആദ്യ ചലനം എഞ്ചിൻ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് സാധ്യമാക്കുന്ന ഇലക്ട്രിക് മോട്ടോർ തന്നെയാണ്. അങ്ങനെ BDC നിന്നും TDCയിലേക്ക് എത്തിയ പിസ്റ്റൺ എയർ ഫ്യൂവൽ മിക്സ്ചറിനെ കംപ്രസ് ചെയ്യുന്നു. ഒരു നിറച്ച ബലൂണിൽ ബലം ചെലുത്തുമ്പോൾ അതിനുള്ളിലെ വായു കംപ്രസ് ആകപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതേ പ്രക്രിയയാണ് ഇവിടെയും നടക്കുന്നത്. എയർ ഫ്യൂവൽ മിക്സ്ചർ ക്ലിയറൻസ് വോളിയത്തിലേക്ക് മാത്രമായി ഒതുങ്ങുന്നു. ഇതിനെ കംപ്രഷൻ സ്ട്രോക്ക് ഓഫ് പിസ്റ്റൺ എന്നാണ് പറയുന്നത്. അടുത്തതായാണ് പവർ സ്ട്രോക്ക് സംഭവിക്കുന്നത്. കംപ്രസ് ആക്കപ്പെട്ട എയർ ഫ്യൂവൽ മിക്സ്ചറിനെ പൊട്ടിത്തെറി സംഭവിക്കുകയും വലിയൊരു പ്രഷർ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അതുമൂലം പിസ്റ്റൺ TDC നിന്ന് BDCയിലേക്ക് അതിവേഗം സഞ്ചരിക്കുന്നു. ഇനി തീപിടുത്തം നടക്കുന്നത് രണ്ട് രീതിയിലാണ്, പെട്രോൾ എഞ്ചിനിലും ഡീസൽ എഞ്ചിനിലും. പെട്രോൾ എഞ്ചിനുകളിൽ ഒരു സ്പാർക്ക് പ്ലഗ് ആയിരിക്കും കാണുക. കംപ്രഷൻ സ്ട്രോക്ക് അവസാനിക്കുന്നതിന് മുമ്പായി സ്പാർക്ക് ഇനിഷ്യേറ്റ് ചെയ്യുന്നത് ഈ സ്പാർക്ക് പ്ലഗ് ആയിരിക്കും. ആയതിനാൽ തന്നെ പെട്രോൾ എഞ്ചിന് മറ്റൊരു പേരുണ്ട്, സ്പാർക്ക് ഇഗ്നിഷൻ എഞ്ചിൻ. എന്നാൽ ഡീസൽ എഞ്ചിനുകളിൽ സ്പാർക്ക് പ്ലഗിന് പകരം ഫ്യൂവൽ ഇഞ്ചക്ടറാണ് കാണുക. കംപ്രഷൻ സ്ട്രോക്ക് അവസാനിക്കുന്നതിന് മുമ്പായി ഡീസൽ ഇഞ്ചക്ട് ചെയ്യുകയും അങ്ങനെ തനിയെ പൊട്ടിത്തെറി ഉണ്ടാകുകയും ചെയ്യുന്നു. ആയതിനാൽ ഡീസൽ എഞ്ചിന് കംപ്രഷൻ ഇഗ്നിഷൻ എഞ്ചിൻ എന്നും പറയുന്നുണ്ട്. പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും ഇന്റേണൽ കമ്പഷൻ എഞ്ചിന് കീഴിലാണ് വരുന്നത്. അതായത് പൊട്ടിത്തെറി എല്ലാം സംഭവിക്കുന്നത് കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു നേച്ചറിലാണ്. അതായത് കൺട്രോൾഡ് ആയിട്ട് ഒരു സിലിണ്ടറിനുള്ളിലായിട്ടാണ് ഈ പൊട്ടിത്തെറി എല്ലാം നടക്കുന്നത്. ആയതിനാൽ ഇതിനെ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ എന്നും പറയുന്നുണ്ട്. ഇനി എന്തുകൊണ്ട് പെട്രോൾ എഞ്ചിനിൽ സ്പാർക്ക് പ്ലഗും ഡീസൽ എഞ്ചിനിൽ ഫ്യൂവൽ ഇഞ്ചക്ടറും കൊടുത്തതെന്ന് നമുക്കൊന്ന് നോക്കാം. പെട്രോളിൻ്റെ ഓട്ടോ ഇഗ്നിഷൻ പോയിന്റ്, അതായത് തനിയെ തീപിടിക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 280°C മുകളിലാണ്. എന്നാൽ ഡീസലിന് ഇത് നേരെ മറിച്ച് 210°C താഴെ മതി. സോ ഇനി റിയൽ ലൈഫിൽ നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുക. അതായത് നമ്മളായിട്ട് തീ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും അധികം വേഗത്തിൽ കത്തുന്നത് പെട്രോൾ ആയിരിക്കും ഡീസലിനെ അപേക്ഷിച്ച്. ഇതിനെ ഫ്ലാഷ് പോയിന്റ് ഓഫ് ഫ്യൂവൽ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ പിന്നീട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പെട്രോൾ എഞ്ചിനിന് കംപ്രഷൻ റേഷ്യോ കുറവാണ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കംപ്രഷൻ സ്ട്രോക്കിൽ കംപ്രസ് ചെയ്യുമ്പോൾ ഡെവലപ്പ് ചെയ്യുന്ന ടെമ്പറേച്ചർ പെട്രോളിന് ഓട്ടോ ഇഗ്നിഷന് സഹായിക്കുന്നില്ല. അതായത് തനിയെ തീ പിടിക്കാനെ കൊണ്ട് സഹായിക്കുന്നില്ല. അതിനാണ് നമ്മൾ സ്പാർക്ക് പ്ലഗ് യൂസ് ചെയ്യുന്നത്. ഇതേ കേസിൽ ഡീസൽ എഞ്ചിനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് ഗ്ലോ പ്ലഗും ഫ്യൂവൽ ഇഞ്ചക്ടറും. ഡീസൽ എഞ്ചിനിൽ കംപ്രഷൻ റേഷ്യോ കൂടുതലായതുകൊണ്ട് തന്നെ വളരെയധികം ടെമ്പറേച്ചർ ആയിരിക്കും കംപ്രഷൻ സ്ട്രോക്കിന് അവസാനമായി ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിലേക്ക് ഡീസൽ ഇഞ്ചക്ട് ചെയ്യുമ്പോഴേക്കും തനിയെ തീപിടുത്തം നടക്കുന്നു. ഇനി ഗ്ലോ പ്ലഗിന്റെ ഉദ്ദേശം അഥവാ ടെമ്പറേച്ചർ ഓട്ടോ ഇഗ്നിഷൻ ടെമ്പറേച്ചറിന് അത്രയും എത്തിയില്ല എങ്കിൽ ഒന്ന് ചൂട് പിടിപ്പിക്കാൻ കൊണ്ടുള്ള ഒരു എയ്ഡാണ് ഗ്ലോ പ്ലഗ് നമ്മൾ നൽകിയിരിക്കുന്നത്. നമുക്ക് പ്രവർത്തനത്തിലേക്ക് തന്നെ തിരിച്ചു വരാം.
പവർ സ്ട്രോക്കിൽ അതായത് പൊട്ടിത്തെറി മൂലം TDC നിന്ന് BDCയിലേക്ക് തിരിച്ചു വന്ന പിസ്റ്റൺ അടുത്ത സ്ട്രോക്കിൽ BDC നിന്ന് TDCയിലേക്ക് സഞ്ചരിക്കുന്നു. ഈ സമയം ഫ്ലൈവീലാണ് ഇതിന് സഹായിക്കുക. അതായത് പവർ സ്ട്രോക്കിൽ ഡെവലപ്പ് ചെയ്ത പവർ സ്റ്റോർ ചെയ്യുക ഫ്ലൈവീലിലായിരിക്കും. കറങ്ങുന്ന ഫാൻ നമ്മൾ ഇപ്പോൾ നിർത്തുകയാണെങ്കിൽ അത് കുറച്ച് നേരം കൂടെ കറങ്ങുന്നതായി നമുക്ക് കാണാം. ഇതിന് ഇനേർഷ്യ അഥവാ ജഡത്വം എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് ഫ്ലൈവീലിൻ്റെ പ്രവൃത്തി. പവർ സ്ട്രോക്കിൽ ഡെവലപ്പ് ചെയ്ത പവർ സ്റ്റോർ ചെയ്യാനായിട്ടാണ് മാസുള്ള ഫ്ലൈവീൽ യൂസ് ചെയ്യുന്നത്. അതായത് ഈ ഫ്ലൈവീലിന് വളരെയധികം വെയിറ്റ് കാണും. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പവർ സ്ട്രോക്കിൽ ഡെവലപ്പ് ചെയ്യുന്ന പവർ സ്റ്റോർ ചെയ്തിട്ടാണ് അടുത്ത 3 സ്ട്രോക്കും സാധ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എഞ്ചിൻ സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ ഇലക്ട്രിക് മോട്ടറിന്റെ ആവശ്യം വരുന്നില്ല. അവസാന സ്ട്രോക്കിൽ BDC നിന്ന് TDCയിലേക്ക് പിസ്റ്റൺ സഞ്ചരിക്കുന്നു. ഇപ്പോൾ എക്സോസ്റ്റ് വാൽവ് ഓപ്പൺ ആകുകയും എക്സോസ്റ്റ് സ്ട്രോക്കിൽ അങ്ങനെ പൊട്ടിത്തെറിയിൽ മിച്ചമായ പുകയും മറ്റും എക്സോസ്റ്റ് വഴി പുറന്തള്ളപ്പെടുന്നു. ഇനി ഈ 4 സ്ട്രോക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് സക്ഷൻ, കംപ്രഷൻ, എക്സ്പാൻഷൻ, എക്സോസ്റ്റ്. ഇത് ഒരു സൈക്ലിക് മാനറിലായിരിക്കും നടന്നുകൊണ്ടേയിരിക്കുക. പെട്രോൾ എഞ്ചിനിൽ ഈ സൈക്കിളിന് ഓട്ടോ സൈക്കിൾ എന്നും ഡീസൽ എഞ്ചിനിൽ ഡീസൽ സൈക്കിൾ എന്നും ആയിരിക്കും പറയുക. ഇത് പ്രത്യേകം PV ഡയഗ്രം അതായത് പ്രഷർ വോളിയം ഡയഗ്രം ഒക്കെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനെ കൊണ്ടുണ്ട്. ഡീറ്റെയിൽ വീഡിയോ നമുക്ക് ചെയ്യാം. ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. എഞ്ചിൻ സൈക്കിൾ വളരെ ഇമവെട്ടും നേരത്തിലായിരിക്കും സംഭവിക്കുക. അതായത് ക്രാങ്ക് ഷാഫ്റ്റ് കണ്ണ് അടച്ച് തുറക്കും നേരത്തിൽ വളരെയധികം വേഗത്തിലായിരിക്കും സംഭവിക്കുക. ഏകദേശം സാധാരണ കാറുകൾ 1500 തൊട്ട് 2000 RPM വരെ റെവ്യൂ ചെയ്യാറുണ്ട്. അതായത് ക്രാങ്ക് ഷാഫ്റ്റ് 1 മിനിറ്റിൽ 1500 തവണ റൊട്ടേറ്റ് ചെയ്യുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഫോർമുല 1 കാറുകളിൽ ഇത് 17,000 18,000 റേഞ്ചൊക്കെയാണ്. സാധാരണക്കാരായ നമ്മളൊക്കെ റോഡിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ പിസ്റ്റൺ സ്പീഡ് മാക്സിമം എന്ന് പറയുന്ന 9 മീറ്റർ പെർ സെക്കൻഡ് എന്നാണ് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ 9 മീറ്റർ പെർ സെക്കൻഡിന് ശേഷമായി വളരെയധികം എഞ്ചിനുള്ളിൽ വിയർ ആൻഡ് ടിയർ അതായത് കേടുപാടുകൾ സംഭവിക്കാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് തന്നെ 9 മീറ്റർ പെർ സെക്കൻഡാണ് സാധാരണ റോഡ് കാറുകൾ വയ്ക്കുന്നത്. എന്നാൽ ഫോർമുല 1 കാർ, സ്പോർട്സ് കാറുകളിലൊക്കെ ഇത് വേരി ചെയ്യും. അപ്പോൾ ഈ 9 മീറ്റർ പെർ സെക്കൻഡ് എങ്ങനെ വന്നു എന്ന് നമുക്ക് നോക്കാം. പിസ്റ്റൺ എഞ്ചിൻ സെന്ററിലൂടെ തെന്നി നീങ്ങുന്ന ഈ മാക്സിമം സ്പീഡാണ് 9 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്നത്. ഇതിനെ മീൻ പിസ്റ്റൺ സ്പീഡ് എന്നാണ് പറയുക. ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇപ്രകാരമായിരിക്കും. മീൻ പിസ്റ്റൺ സ്പീഡ് = 2 സ്ട്രോക്ക് ഡിവൈഡ് ബൈ 1000 RPM ഡിവൈഡ് ബൈ 60. ഈ ഇക്വേഷൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. 2 സ്ട്രോക്ക് കൂടുമ്പോഴാണ് ഒരു തവണ ക്രാങ്ക് ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ സാധാരണ സ്ട്രോക്കിൽ എന്ത് ഡിനോട്ട് ചെയ്യുന്നത് മില്ലിമീറ്ററിലായിരിക്കും. അതിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാനെ കൊണ്ടാണ് 1000 കൊണ്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. RPM എന്ന് പറഞ്ഞാൽ റൊട്ടേഷൻസ് പെർ മിനിറ്റ്. അതിനെ സെക്കൻഡിലേക്ക് ആക്കാൻ വേണ്ടിയാണ് 60 കൊണ്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് 9 മീറ്റർ പെർ സെക്കൻഡ് എന്നുള്ള മീൻ പിസ്റ്റൺ സ്പീഡ് ലഭിക്കുന്നത്. ഇതിൽ RPMൽ 2000 അല്ലെങ്കിൽ 3000 റേഞ്ച് ആകുമ്പോൾ നമുക്ക് 9 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പിസ്റ്റൺ സ്പീഡിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ 2009 നിർമ്മിച്ച Audi R8ന്റെ മീൻ പിസ്റ്റൺ സ്പീഡ് എന്ന് പറയുന്നത് 26.9 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതായത് 92.8 mm സ്ട്രോക്ക് ലെന്ത്, 8700 RPM റെഡ് ലൈനും. ഒന്ന് ഓർത്ത് നോക്കുക ആ കാറിൻ്റെ കരുത്ത് എത്ര മാത്രമായിരിക്കുമെന്ന്. ഫോർമുല കാറുകൾ ഇതിനപ്പുറമായിരിക്കും. അതിൻ്റെ മെയിൻ പിസ്റ്റൺ സ്പീഡ് ഡിനോട്ട് ചെയ്യുന്നത് മൈൽസ് പെർ അവറിലാണ്. അതായത് 53 മൈൽസ് പെർ അവറിലാണ് ഫോർമുല 1 കാറുകളിലൊക്കെ പിസ്റ്റൺ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇനി എഞ്ചിൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മറ്റു ചില പ്രവർത്തനം കൂടി നമുക്ക് നോക്കാം. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഒരു ഭാഗത്തായി ഫ്ലൈവീലും മറ്റു ഭാഗത്ത് ബെൽറ്റ് ഡ്രൈവിൻ്റെ ഒരു പുള്ളിയുമാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ പുള്ളിയിൽ നിന്ന് തന്നെയാണ് ക്യാം ഷാഫ്റ്റിന് ഉള്ള ഡ്രൈവും AC-ക്കുള്ള ഡ്രൈവും ലഭിക്കുന്നത്. ക്യാം ചിത്രങ്ങളിൽ കാണുന്ന വിധമായിരിക്കും നിർമ്മിക്കുക. വാൽവുകളുടെ ടൈമിങ്ങിനനുസരിച്ച് പ്രവർത്തിപ്പിക്കുന്ന ക്യാമിൻ്റെ പ്രവർത്തനമായിരിക്കും. ഇന്നത്തെ എഞ്ചിനുകളിലെല്ലാം വാൽവ്സ് എല്ലാം ഇലക്ട്രോണിക്കലി ഓപ്പറേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല. വാൽവുകൾ തന്നെ പലതരത്തിലുണ്ട്. ആദ്യകാലങ്ങളിൽ സ്ലീവ് വാൽവ്സ് ഒക്കെ ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. ചിത്രങ്ങളിൽ ഇപ്പോൾ കാണുന്നത് പോപ്പറ്റ് വാൽവ്സ് ആണ്. ഇനിയും ഇൻലെറ്റ് മാനിഫോൾഡ്, എക്സോസ്റ്റ് മാനിഫോൾഡ് എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. പെട്രോൾ എഞ്ചിൻ്റെ കേസിൽ എയർ ഫ്യൂൽ മിക്സ്ചറും ഡീസൽ എഞ്ചിൻ്റെ കേസിൽ ഫ്രഷ് എയറും എഞ്ചിൻ റൂമിലേക്ക് എത്തിക്കുന്ന ദൗത്യമാണ് ഇൻലെറ്റ് മാനിഫോൾഡ് ചെയ്യുന്നത്. എക്സോസ്റ്റ് മാനിഫോൾഡ് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഓരോ എഞ്ചിൻ സിലിണ്ടറിൽ നിന്നും എക്സോസ്റ്റ് കളക്ട് ചെയ്ത് വെളിയിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് എക്സോസ്റ്റ് മാനിഫോൾഡ് ചെയ്യുന്നത്. എഞ്ചിൻ്റെ ഉള്ളിൽ ലൂബ്രിക്കേഷൻ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. കണക്റ്റിംഗ് റോഡിൻ്റെ താഴെ ഭാഗത്തായി കാണുന്ന ഈ ഒരു സ്കൂപ്പാണ് ലൂബ്രിക്കേഷന് സഹായിക്കുന്നത്. അതായത് പിസ്റ്റൺ അതിവേഗം പ്രവർത്തിക്കുമ്പോൾ താഴെയുള്ള ഓയിൽ സമ്പ് അഥവാ ക്രാങ്ക് കേസിൽ കിടക്കുന്ന ഓയിലിനെ സ്കൂപ്പ് മുങ്ങുകയും അത് സ്പില്ല് ചെയ്ത് അഥവാ എഞ്ചിൻ സിലിണ്ടറിലേക്ക് തെറിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ലൂബ്രിക്കേഷൻ സാധ്യമാക്കുന്നത്. അങ്ങനെ പിസ്റ്റൺ സുഗമമായി തെന്നി നീങ്ങാൻ കഴിയുന്നു. ഇതുകൂടാതെ മറ്റു തരത്തിലുള്ള ലൂബ്രിക്കേഷനും ഉണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിസ്റ്റൺ റിങ്സ് തന്നെ 2 തരത്തിലുണ്ട്. മുകളിലായി കാണപ്പെടുന്നത് കംപ്രഷൻ റിങ്ങും താഴെ കാണുന്നത് ഓയിൽ റിങ്ങും. കംപ്രഷൻ റിങ് മുകളിൽ നടക്കുന്ന സ്ഫോടനത്തെ താഴത്തേക്ക് പടരാതിരിക്കാൻ തടയുന്ന ജോലിയാണ് കംപ്രഷൻ റിങ് ചെയ്യുന്നത്. എന്നാൽ ഓയിൽ റിങ് താഴെയുള്ള ലൂബ്രിക്കൻ്റ് കംപ്രഷൻ ചേമ്പറിലേക്ക് പോകാതിരിക്കാനാണ് ഓയിൽ റിങ് സഹായിക്കുന്നത്. എഞ്ചിൻ പ്രവർത്തനം സാരാംശമായ രീതിയിലാണ് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. ഏവർക്കും വ്യക്തമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും
വിശേഷങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നമുക്ക് വേറൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അണ്ടിൽ ദെൻ ദിസ് ഇസ് റിച്ചു സൈനിങ് ഓഫ്. ബൈ ബൈ.